ഓം നമോ വിഷ്ണുവായേ. മലങ്കുറത്തിയമ്മ, ഭദ്രകാളി, മലവാരത്തമ്മേ, ഗുരുമുത്തച്ഛന്മാരെ സമ്പ്രദായേ. എനിക്ക് അനുഭവമുള്ള കാര്യങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്ന, ഇത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന, കർമ്മമുഖത്തേക്ക് വരുന്ന ഓരോ വ്യക്തികൾക്കും ഉപകാരപ്രദമാകട്ടെ എന്നുള്ളതായ നല്ലതായ ചിന്തയോടുകൂടി ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങൾ ഈ മീഡിയയിൽ കൂടി പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനത്തെ ഒരു അനുഭവമാണ് വീണ്ടും ഞാൻ പങ്കുവയ്ക്കുന്നത്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഈയിടെ ചെയ്തൊരു കർമ്മത്തിൻ്റെ അനുഭവം തമിഴ്നാട്ടിൽ തന്നെയാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ മുന്നേ പ്രശ്നം ഉണ്ടായിട്ട് അവരുടെ ദൈവങ്ങളൊക്കെ കൂടി വെച്ചിട്ടുള്ളതാണ്. ഈ അടുത്ത് കണ്ട് വീണ്ടും അവരുടെ വീട്ടിൽ വളരെയധികം ദുരിതങ്ങൾ ഉണ്ട്. കുടുംബനാഥനെയാണ് വെച്ചെങ്കിൽ വളരെ അസ്വസ്ഥതകൾ, അദ്ദേഹത്തിന് ശരിക്കും ഉറക്കമില്ല, വീട് വിട്ട് ഇറങ്ങി പോവുക, പോയി കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് വരിക, എവിടെയെന്ന് അറിയില്ല. അങ്ങനെ ആളാണെങ്കിൽ നല്ല വിശ്വാസിയാണ്. അവർക്ക് വേണ്ട ചെറിയ കർമ്മികളിലൊക്കെ ഉണ്ട്, എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടി. ആ ആശ്വാസം കിട്ടിയ ആ സമയത്ത് അവരുടെ മകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാനായിട്ട് തുടങ്ങി. മകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക, പഠിക്കുന്ന കുട്ടിയാണ്, പഠിക്കാനായിട്ടുള്ളതായ പഠിപ്പിലേക്ക് ശ്രദ്ധ വരണില്ല, ആ കുട്ടിക്ക് ഉറക്കില്ല, എന്തൊക്കെയോ വിളിച്ച് പറയാം, വലിയ ആളുകൾ സംസാരിക്കുന്ന പോലുള്ളതായ തരം വലിയ ന്യായം വിളമ്പാന്ന് പറയുന്ന പോലുള്ളതായ വലിയ കാര്യങ്ങൾ, വലിയ വർത്തമാനങ്ങളൊക്കെ പറയാം. അങ്ങനത്തെ എന്താണ്, അങ്ങനത്തെ ഒരു കുട്ടിയല്ല അത്. ഉറക്കെ പാട്ട് പാടുന്നിട്ട് പരിസരം മറന്നിട്ട് ആ വ്യക്തിയല്ല ചെയ്യുന്നത് അങ്ങനെ. അപ്പോൾ ഈ ദിവസങ്ങളായിട്ട് നോക്കുമ്പോൾ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അവിടെ ടീച്ചർ വിളിപ്പിച്ച് സംസാരിപ്പിച്ചു, എന്താ കുട്ടിക്ക് ഇങ്ങനെ. അപ്പോൾ അവർ ഡോക്ടറിനെ കാണിച്ചു, എൻ്റെ സമാധാനമില്ല. അപ്പോഴാണ് എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വരുന്നത്. അങ്ങനെ അവരുടെ പേർക്ക് പ്രശ്നം വെച്ച് നോക്കുമ്പോൾ, അച്ഛൻ്റെ പേരിൽ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ, അപ്പോൾ ആ കുടുംബത്തിൽ മൊത്തം എല്ലാവർക്കും വയ്യ എന്നുള്ളൊരവസ്ഥയുണ്ട്. വയ്യ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കിടക്കുക, ജോലിക്ക് പോകുന്നവർക്ക് പോകാൻ പറ്റുന്നില്ല, വീട്ടിൽ വഴക്കുകൾ, കുട്ടികളെ അച്ഛങ്ങൾ, ഈ പറഞ്ഞ കുട്ടിക്ക് ഇങ്ങനെ. അപ്പോൾ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഇദ്ദേഹത്തിന് ഭയങ്കര ക്ഷീണ, ശരീരത്തിൽ സർപ്പത്തിൻ്റെ സാന്നിധ്യമുള്ളത്. ഇപ്പം പാമ്പിൻ്റെതായ സാന്നിധ്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ട്. അതിലുപരി ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ അനിയൻ്റെ വീടാണ് തൊട്ടടുത്തുള്ളത്. അപ്പോൾ അനിയൻ്റെ ഭാര്യ അവിടെ ഇല്ല. അവരായിട്ട് കുറേ അധികം മുഷിപ്പിലോട് കൂടിയിട്ട് അനിയത്തിയുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ കുറേ ബാധ്യതകളൊക്കെ വരുത്തിയിട്ടാണ്, സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളൊക്കെ വരുത്തിയിട്ടാണ് ആൾ പോയിട്ടുള്ളത്. അപ്പോൾ ആ സാമ്പത്തികം എടുത്തു കൊടുത്തിട്ടുള്ളത് ഇവരാണ്. അപ്പോൾ ആ പൈസകൾ, അതിൻ്റെ ഗഡുക്കൾ അടയ്ക്കാണ്ടായപ്പോൾ അന്വേഷണമായി, അത് വഴക്കിലാണ് കലാശിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പൈസ അവർ തരാനുള്ള ഉദ്ദേശമില്ല, ചോദിക്കാനും പാടില്ല, അതേപോലെ തന്നെ ഇവരുടെ സ്ഥലത്തേക്ക് കടക്കാൻ പാടില്ല. അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ ഉള്ളിൽ വന്നു. അതിൻ്റെ ഫലമായിട്ട് ചില ശക്തമായിരിക്കുന്ന മാന്ത്രിക ക്രിയകൾ അവർ ചെയ്ത് വെച്ചിരിക്കുന്നു. അതും കൂടി നമ്മൾ കാണേണ്ടായി ബാധയിൽ. അപ്പം അങ്ങനെ ഇതിൻ്റെ ആകത്തുകയാണ് ഇന്ന് ആ കുടുംബത്ത് കാണുന്നതായ ദുരിതങ്ങൾ. അപ്പോൾ ദൈവങ്ങളുടേതായ കുറേ വിഷമങ്ങളുണ്ട്, അതിലുപരി ഈ സർപ്പത്തിൻ്റെ ബുദ്ധിമുട്ടും ശത്രുദോഷങ്ങളും. അപ്പം അതിനെ പരിഹാരം കാണാനായിട്ട് പോയി. അപ്പം പരിഹാരം ചെയ്യാനായിട്ട് നോക്കുമ്പോൾ കുറച്ച് ആ വീട്ടിലേക്ക് കടക്കാൻ പറ്റാത്ത കുറേ അവസ്ഥയായി. അവിടുത്തെ ചേച്ചി മെൻസസ്സായി. അപ്പോൾ അതിനൊരു 7 ദിവസം മാറിക്കേണ്ടി വന്നു. അപ്പോൾ അവർക്ക് ഇതിന് നമ്മളായിട്ട് സഹകരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുകൾ, അതേപോലെ തന്നെ അവരുടെ വീട്ടിൽ വെച്ചിട്ടുള്ള ദൈവങ്ങളുടെ അടുത്തേക്ക് ഇവർക്ക് പോകാനായിട്ട് കഴിയുന്നില്ല. ദൈവത്തിന് എന്തെങ്കിലും ഒരു വയ്ക്കേണ്ട കാര്യം ഇത്യാദികൾ ചിന്തിച്ച് കഴിഞ്ഞാൽ തന്നെ വിഷമങ്ങളാണ്. അപ്പോൾ അങ്ങനെ പൂജയ്ക്ക് ചെന്നിട്ട് അതിൻ്റെ കർമ്മങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും ഗണപതി, സുദർശനം, പ്രത്യങ്കിര ഇത്യാദികളൊക്കെ ഇട്ട് കർമ്മങ്ങൾ ആരംഭിക്കുമ്പോഴേക്കും ഓരോരുത്തർക്ക് ഭയങ്കര വേദന, തലവേദന, കാലുവേദന. അപ്പോൾ അവരുടെ അമ്മ പറയുന്നുണ്ട്, 4 ദിവസം അതിൻ്റെ കാലുവേദന എടുത്തിട്ട് പോയി, കാല് പിടിച്ച് ഇരിക്കുന്നു, ഒരു സമാധാനമില്ല, മരുന്നുകളൊക്കെ കഴിച്ചൊരു സമാധാനമില്ല. അങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. ആ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു, ഇതിൻ്റെ ആവാഹനങ്ങൾ കഴിഞ്ഞു. ആവാഹിക്കുമ്പോഴേക്കും ചില ദുർദേവതകളൊക്കെ അവിടെ
അവരുടെ ശരീരത്തിൽ വന്ന് തുള്ളലും ചാടലും പറയലും കാര്യങ്ങളൊക്കെ ആയി ഞാൻ ഇന്ന ആളാണ്, ഞാൻ കാളിയാണ്, ഈ സന്താനത്തിനെ കൊല്ലാനായിട്ട് വന്നിട്ടുള്ളതാണ്, എന്നോട് അതിനാണ് അപേക്ഷിച്ചിട്ടുള്ളത്, എനിക്ക് ഇതിനെ കൊല്ലാണ്ട് ഞാൻ തിരിച്ചു പോവില്ല. അത്തരം കാര്യങ്ങളൊക്കെ അവർ വന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് ഭീകരമാണത്. കാരണം ആ അവസ്ഥ പ്രശ്നത്തിൽ നമ്മളിപ്പോൾ ചൊവ്വയുടെ ഉണ്ട്, അല്ലെങ്കിൽ ചുടുകാട്ട് കാളി ചുടല ഭദ്രകാളിയുടെ ഉണ്ട്, കരിങ്കുട്ടിയുടെ ഉണ്ട്, ചാത്തൻ്റെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിന് വലിയൊരു ഭയത്തിൻ്റെ ഒന്നും ഇടവരണില്ല. പക്ഷെ ഈ വ്യക്തികളിൽ കൂടി അദ്ദേഹം വന്നിട്ട് അത് തനതായ ശൈലിയിലാണ് പറയണത്, ഒറിജിനലായിട്ട് പറയണത്. ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ആ ദേവൻ രൂപം മാറിയിട്ട് വരില്ലല്ല, വേഷവിധാനത്തിന്റെ കാര്യമല്ല ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ, ഞാൻ കൊല്ലാനാണ് വന്നിട്ടുള്ളത്, ഞാൻ എത്ര സമയമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്, ഞാൻ ഇന്ന സ്ഥലത്താണ് നിൽക്കുന്നത്, ഞാനിവിടുന്ന് അവസാനിപ്പിക്കാണ്ട് പോവില്ല, അതെനിക്ക് കിട്ടിയ ഉത്തരവാണ്, ഞാൻ ഇന്ന ആളാണ്, എന്നെ അവസാനിപ്പിക്കാനായിട്ട് നിങ്ങൾ ആരും നോക്കണ്ട, അത്തരം കാര്യങ്ങളൊക്കെയാണ് പറയണത്. എങ്കിലും കർമ്മങ്ങളെ കൊണ്ട്, ചെയ്ത കർമ്മങ്ങളെ കൊണ്ടൊക്കെ അവരുടെ നമ്മൾ തന്നെ അതിനോട് നേരിട്ട് സംസാരിച്ച് ഇന്നതാണ് കാര്യങ്ങൾ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഇവിടെ വന്ന കാരണം ഇനി തിരിച്ചു പോകാനായിട്ട് പറ്റില്ല, അപ്പൊ ഇതിൽ നമ്മൾ പറയുന്നത് കേട്ട് അതിൽ നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് അവരിനെ ആവാഹിച്ചു. വളരെ വിഷമങ്ങളായിരുന്നു ആവാഹിക്കുമ്പോൾ. ഓരോ തവണ ആവാഹിക്കുമ്പോഴും അവർ ഓരോ ക്ഷേത്രങ്ങളിലേക്കുള്ള വഴിപാടുകൾ ഒപ്പം കാണുന്നുണ്ട്. അപ്പോൾ കറുപ്പർക്കുള്ളതായ കറുപ്പസ്വാമി ബന്ധന കറുപ്പരുടേതായ ദോഷങ്ങൾ തീരട്ടെ എന്ന് പറഞ്ഞിട്ട് ആവാഹിക്കുമ്പോൾ അതിൽ ഈ കറുപ്പർ അതിനെ ഉദ്ദേശിക്കുന്ന ഗ്രഹം 6 8 വരിക തടസ്സമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് നമുക്ക് വരാതിരിക്കാനുള്ള ചാൻസ് ഇല്ല, കാരണം അങ്ങനെ കർമ്മങ്ങൾ ചെയ്തിട്ടില്ല. രാവിലെ ഒരു 10 മണി തൊട്ട് ഏകദേശം ഒരു 3 മണി വരെ സുദർശനം പ്രത്യങ്കിരൊക്കെ ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. അപ്പൊ അവർ പറഞ്ഞു ഇന്ന സ്ഥലത്തേക്ക് ഞങ്ങളൊരു ആടിനെ കൊടുക്കാം, ആടുകളെന്ന് അറിയണ്ടായിരുന്നതാണ്, ആടിനെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത് ഇവർ കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ളതായ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ 1-2 തവണ ആവാഹിച്ചിട്ടും കണ്ടില്ല, ചിലപ്പോ ഒന്നാലും കണ്ടില്ല, ആ കുഴപ്പമില്ലാട്ടാന്ന് പറയും. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് കാണിച്ചു തന്നത് അത് ഇന്നത് ആവശ്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് കിട്ടാനുള്ളത് കിട്ടണം എന്നുള്ളതല്ലേ. അങ്ങനെ ചില ഗ്രഹങ്ങള് അതേപോലെ തന്നെ മാരണ ജിന്നിന്റെ അത് ആവാഹിക്കുന്ന സമയത്ത് അതും ഇതേപോലെ തന്നെ ആ ഗ്രഹം എന്താണ് ദുരിതമായിട്ട് നിന്ന് 8-ലോ 12-ലോ എങ്ങനെയാ. അപ്പൊ അതിനെ പറ്റി അന്വേഷിച്ച് വീണ്ടും ആവാഹിച്ചപ്പോഴും അതേപോലെ തന്നെ നിൽക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴാണ് അവരൊരു മുസ്ലിം പള്ളിയിലേക്ക് വലിയൊരു വഴിപാടുണ്ട്, പച്ചപ്പട്ട് ചാർത്താന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ഇത്ര ദിവസത്തിന്റെ ഉള്ളിൽ ഇനി ചെയ്തു കൊള്ളാം എന്നുള്ള വ്യവസ്ഥയിലാണ് വീണ്ടും ആവാഹിച്ചു പോകുന്നത്. അപ്പൊ അതൊക്കെ കൃത്യമായി അങ്ങനെ എല്ലാ ആവാഹനങ്ങളും കഴിഞ്ഞ് അപ്പൊ ഈ കർക്കിടക മാസത്തിലാണ് സാധാരണ കഴിഞ്ഞാല് ചൊവ്വ കാളി കരിങ്കുട്ടി ഇവർക്കൊക്കെ ഭദ്രകാളിക്കൊക്കെ മലബാരൻ ദൈവങ്ങൾക്കൊക്കെ കളമിട്ടിട്ട് അവർക്ക് കോഴീനറുത്ത് കർമ്മം ചെയ്തിട്ടാണ് അവസാനിപ്പിക്കുക. അപ്പൊ ഈ മണ്ഡല മാസമായ കാരണം കോഴി നടക്കില്ല. അപ്പൊ അങ്ങനെ ആരൊറ്റ കുറവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്ത് ആവാഹിച്ചു, ആർക്കും പ്രശ്നങ്ങളില്ല, എല്ലാവരും വളരെ സന്തോഷമായി. ബാധകളൊക്കെ ആവാഹിച്ചു മാറ്റി ഞങ്ങളിപ്പോൾ ഒരാളുടെ സമയമാവണം. അപ്പൊ ഇതൊക്കെയാണ് വലിയൊരു പ്ലസ് പോയിന്റ്. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യങ്ങളതൊക്കെ. പോരാനിരിക്കുന്ന സമയത്ത് വയ്യാതിരുന്ന കുട്ടിക്ക് നേരത്തെ ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്തി ഒരു കുട്ടിക്ക് വയ്യ എന്നുള്ളത്. അപ്പൊ ആ കുട്ടിക്ക് വീണ്ടും അദ്ദേഹത്തിന് ഒരു തരം അവർ അമ്മോട് പറഞ്ഞു, അമ്മേൻ്റെ കഴുത്തൊക്കെ പിടിച്ച് വലിക്കുന്നു, ശരീരത്തിലൊക്കെ ഭയങ്കര വേദന വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടിയെ നോക്കുമ്പോൾ കുട്ടി കഴുത്തിട്ട് ഇങ്ങനെ ആക്കുക, ശരീരമൊക്കെ ആകെ ഒരു പ്രത്യേക തരം ഒരു ആക്ഷൻ. കാരണം എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്തോ ഒരു ഭാരം, ആ ഭാരത്തിൽ നിന്ന് ഒന്ന് മോചിതനാവാൻ നോക്കുന്ന ഒരു ഇത്. അപ്പോ നമുക്ക് എന്താണ് പോകുന്നുണ്ട് വെച്ചെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. പക്ഷെ അവരുടേതായ ഒരു ദയനീയ അവസ്ഥ, മാനസികാവസ്ഥ തന്നെ നമുക്ക് മാറ്റി കൊടുക്കാൻ എന്ത് വഴി? നമ്മൾ പോയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് ഇതിങ്ങനെ കാണിക്കാൻ തുടങ്ങി. കുട്ടിക്ക് ഭയങ്കര അസ്വസ്ഥതയായപ്പോൾ ഇനി എന്ത് ചെയ്യും? ആരെയും കുഴയ്ക്കുന്ന ഒരു സംഭവമാണത്. കാരണം ശക്തമായിരിക്കുന്നതായ ചുടലഭദ്ര, അതേപോലെ തന്നെ ചാത്തൻ, പ്രേതങ്ങള്. അപ്പൊ ആ പ്രേതങ്ങൾ വന്നതും പറഞ്ഞു. അദ്ദേഹത്തിന്റെ അനിയൻ വരുന്ന സമയത്ത് ആള് ചുടുകാട്ടിൽ വെച്ചിട്ട് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പേടിച്ചിട്ട് തന്നെ പോന്നിട്ടുള്ളതാണ്. അപ്പൊ ഇതൊക്കെ വീട്ടിൽ നിൽക്കുന്ന കാരണം ദൈവങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ അനിയന്റെ വീട്ടിലാണ് അവർ കുടി വെച്ചിട്ടുള്ളത്, ദൈവങ്ങളെ, നാഗങ്ങളെ, അതേപോലെ ദൈവീനൊക്കെ. അപ്പൊ ഈ ദൈവങ്ങളൊക്കെ പുറത്ത് ഇറങ്ങിക്കുക. കാരണം അതിൻ്റെ ഉള്ളിൽ പ്രേത സാന്നിധ്യങ്ങളൊക്കെ വന്നപ്പോൾ അവർക്ക് വളരെ അസ്വസ്ഥതയായി.
അപ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കണം, ഇനി വേറൊരു കർമ്മം സഡൻ ചെയ്യാൻ പറ്റില്ല, അതൊക്കെ അവസാനിപ്പിച്ചിട്ടുള്ളതാ, പെട്ടെന്ന് നോക്കാനും പറ്റില്ല, അങ്ങനെ നമുക്ക് തോന്നി. അപ്പം അന്നാണെങ്കിൽ കറുത്ത പാവാണ്, ആയില്യ നക്ഷത്ര. അങ്ങനെ ഈ കുട്ടി കിടന്നിട്ട് ഇങ്ങനെ കാണിക്കാനായിട്ട് തുടങ്ങി. ആ കുട്ടിയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആകെ നെഞ്ചു പൊട്ടും. ആ ഒരു അങ്ങനത്തെ ഒരു മുഖഭാവങ്ങളൊക്കെ ആയി തുടങ്ങി. അതായത് എന്തോ ഒരു ശക്തി അതിൽ കുട്ടീനെ വരിഞ്ഞു മുറുക്കണുണ്ട്. അതിൽ നിന്ന് ആ കുട്ടി രക്ഷപ്പെടാൻ എങ്ങനെ എന്നുള്ളതിലാണ് കുട്ടിക്ക് എടുത്തിട്ട് ശരീരം കൊണ്ടൊക്കെ ഇട്ടിട്ട് കാണിക്കുന്നത്. അങ്ങനെ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ദൈവങ്ങളുടെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞു, നാഗങ്ങളുടെ അടുത്തേക്ക് പോവാം. അങ്ങനെ ഒരു വിളക്ക് കത്തിച്ച് രാത്രിയായിട്ടുണ്ട്, രാത്രി 8-9 മണിയുണ്ട്. നാഗങ്ങളുടെ അവിടെ എത്തുമ്പോൾ ഈ കാവില് വിളക്കും വെച്ചിട്ടില്ല, ദിവസങ്ങളായിട്ട് വിളക്കില്ല, ഒന്നുമില്ല. അന്ന് അന്നത്തെ ദിവസമെങ്കിലും ആയില്യ നക്ഷത്രമാണ്, നക്ഷത്രം നോക്കിയില്ലെങ്കിലും വീട്ടിൽ കർമ്മം ചെയ്യുന്നതാണ്, അങ്ങനെ വെക്കാനൊന്നും അവർ ശ്രദ്ധിച്ചില്ല. അപ്പം ഇതൊക്കെ പ്രശ്നക്കാരോ അല്ലെങ്കിൽ കേൾക്കുന്ന കുടുംബക്കാരോ വളരെയധികം പാടാണ് അതിൽ ഉൾക്കൊള്ളാനുള്ളത്. കാരണം അവരുടെ ദൈവത്തിന് വിളക്ക് വെക്കാത്തത് കാരണം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പലതരത്തിൽ അവർക്ക് അനുഭവപ്പെടാൻ. അപ്പം ഇവരാണെങ്കിൽ ഇവരുടെ ദൈവത്തിനോട് ഇട്ടിട്ട് അപ്പുറത്തൊരു ദൈവ സാന്നിധ്യം ഉണ്ട്, പൊതുവായിരിക്കുന്നതാണ്. ആ ദേവിയുടെ അടുത്ത് പോയിട്ട് ഇവര് പായസം വയ്ക്കുന്നു, അതേപോലെ നിത്യം വിളക്ക് വയ്ക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലേക്ക് വരുന്നില്ല. അവിടെയാണ് ആ ദൈവങ്ങൾക്ക് വേദന വന്നിട്ടുള്ളത്, മനസ്സുകൊണ്ടുള്ള വേദന. അങ്ങനെ അവിടെ ചെന്ന് അപ്പോഴേക്കിനും അവരെ വിളിച്ചു കൂട്ടി അവിടെ കഴുകുന്നു പറഞ്ഞ് കഴുകി വിളക്ക് വെച്ചു. അപ്പോൾ ആ മോളെ കൊണ്ട് തന്നെ വിളക്ക് വെപ്പിച്ചു. അവർക്കുള്ള ഒരു കുറച്ച് പ്രസാദമൊക്കെ അവിടെ വെപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സമസ്ത അപരാധം പൊറുക്കണം എന്ന് പറഞ്ഞവര്. കാരണം ഇവിടെ ചെയ്തിട്ട് കുറേ നാളായി, അനിയൻ്റെ വീടായ കാരണം ഈ വീട്ടുകാർ തമ്മിലാണ് അവർ വഴക്ക്. അപ്പം അതുകൊണ്ട് അവർക്ക് ഇങ്ങോട്ട് വരാനായിട്ടുള്ള മാനസിക ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ വീട്ടിൽ അനിയത്തില്ല. പക്ഷെ ഇവർ ഈ മണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ അവരോട് പറഞ്ഞു കൊടുക്കും. അപ്പം അതുകൊണ്ട് അവർക്ക് വരാൻ കഴിഞ്ഞില്ല. ഇവിടെ ഉള്ള ഒരാൾക്ക് നോക്കണില്ല. ഒരു അമ്മയാണ്, വയ്യാത്ത അമ്മയാണ്. അത് ഇനി മുതൽ കൃത്യമായിട്ട് നിത്യം ഇങ്ങനെ വിളക്ക് വയ്ക്കുക. പ്രത്യേകിച്ച് പൗർണമി നാളിൽ അവർക്ക് എന്താണെങ്കിലും അവർ പൊങ്കൽ എന്ന് പറയും, പൊങ്കൽ വയ്ക്കുക. പൊങ്കാലയല്ല, പൊങ്കൽ പായസ നിവേദ്യം അവർ പൊങ്കൽ വെച്ചിട്ട് നിവേദിച്ചോളാം എല്ലാ പൗർണമിക്കും എന്ന് പറഞ്ഞു നോക്കുമ്പോൾ കുട്ടി ഉഷാറായി. അപ്പോഴേക്കും അവിടെ വേറെ നാഗത്തിന് അവർ എത്തി വന്നു, ശരീരത്തിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, എന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടില്ല, എന്നെ ഇവിടെ വെച്ചിട്ടുള്ളതിന് ശേഷം എനിക്ക് വയറ് നിറയൊന്നും തരുന്നില്ല. 1 വർഷം കഴിഞ്ഞു, അതിന് ശേഷം അവരവിടെ കർമ്മങ്ങൾ ചെയ്തിട്ടില്ല. കാരണം ഈ വഴക്കാണ്. ആ വഴക്കിൻ്റെ ഫലമായിട്ട് തന്നെ അവിടെ കടക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് സത്യമാണ്. ആ സത്യത്തിൻ്റെ പുറത്തായാലും ശരി, ഈ വീട്ടിലിരിക്കുന്ന ഈ അമ്മയോ അവരവട്ടോടെ വിളക്ക് വയ്ക്കാനോ അല്ലെങ്കിൽ നേരത്തെ പ്രസാദം വയ്ക്കാനോ അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ പ്രസാദം വയ്ക്കാനോ അവർ തയ്യാറാകണില്ല. അപ്പം അതുകൊണ്ട് ആണ് ഈ നാഗത്തിൻ്റെ സാന്നിധ്യം അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ടായിരുന്നത്. ആരുടെ നോക്കാൻ വന്നിട്ടുള്ള ആ ആളുടെ, അത് ഈ വീട്ടിൽ താമസിക്കുന്ന ദൈവങ്ങളെ കുടിയിരുത്തിയത് അനിയൻ്റെ വീട്ടിലും അപ്പുറത്ത് ജ്യേഷ്ഠൻ്റെ വീടാണ്. അപ്പോൾ അനിയൻ്റെ ശരീരത്തിൽ, ചേട്ടൻ്റെ ശരീരത്തിലാണ് നാഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്. അതും അദ്ദേഹത്തിൻ്റെ ശരീരമൊക്കെ പിടിച്ച് വലിക്കുക, വേദന ആവുക. ഈ അമാവാസി അല്ലെങ്കിൽ പൗർണമി ആ ദിവസങ്ങളിലൊക്കെയാണ് കൂടുതൽ വിഷമം ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് ഞാനിവിടെ വന്നിട്ട് എനിക്കൊരു നേരം അന്നം തരാണ്ട് നിങ്ങൾ എന്തിനാ അങ്ങോട്ട് പോണത്? അത് തന്നെയല്ല, ഇവിടെ മറ്റുള്ളതായ ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് അപ്പോൾ അവിടെ വിളക്ക് വെച്ചില്ലെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കണം. അതൊക്കെ ഓരോ ചോദ്യം ഉത്തരങ്ങളാണ്. അതൊക്കെ ചോദിക്കാൻ നിങ്ങൾക്ക് ആകുന്നില്ലെങ്കിലും ഈ ചോദ്യ ഉത്തരമൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പം ഇത് കേൾക്കുന്ന ഓരോ ഹിന്ദു കുടുംബത്തിലും ആണ് ദൈവങ്ങളെ കൂട്ടിവയ്ക്കുക, പ്രത്യേകിച്ച് നാഗങ്ങളെന്നൊക്കെ. അപ്പം അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് ഈ കുടിവെച്ച ദൈവത്തിനെ നിത്യം വിളക്ക് വെച്ചിട്ട് ആരാധിക്കുക, അല്ലെങ്കിൽ ഒരു പ്രത്യേക ദിവസം കണ്ടിട്ട് ആ ദിവസങ്ങളിൽ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതിൽ അത് കൃത്യമായിട്ട് ചെയ്യുക. അല്ലാതെ വരുമ്പോൾ ആ കുടുംബത്തേക്ക് വരുന്നതായ ഏതെങ്കിലും ഭാവാദോഷങ്ങളോ ദുരിതങ്ങളോ ശത്രുദോഷങ്ങളോ പ്രേത സാന്നിധ്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഈ ദൈവ സാന്നിധ്യത്തിലേക്ക് വന്ന് കയറാൻ സാധ്യതയുണ്ട്. അവിടെ നിത്യം വിളക്കുണ്ട്, പ്രസാദങ്ങൾ വിശേഷ ദിവസങ്ങൾ നിവേദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ വരുന്ന ശക്തിനെ ഇവരായിട്ട് തടയും. അത് ഇവർക്ക് അതിന് ശേഷിയില്ലാതെ പോയി. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വർഷം 1.5 വർഷത്തോളമായി ഈ ശില ഈ നാഗത്തിനെ അവിടെ കുടിയിരുത്തിട്ട് ഞാൻ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പുറത്ത് ദേവിയുടെ സാന്നിധ്യം ഉണ്ട്. അവർ വിളക്കും വെക്കുന്നില്ല. അവിടെയാണെങ്കിൽ ആടുകളെ കെട്ടിയിട്ട് ആട്ടിൻ്റെ കഷ്ടവും അതേപോലെ തന്നെ ആകെ ചപ്പും ചമ്മലൊക്കെ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. കണ്ടാൽ നമുക്ക് വേദന തോന്നും.
അപ്പൊ അതൊക്കെ വൃത്തിയാക്കി അതും ഈ അച്ഛനെ വന്ന് നോക്കുമ്പോൾ, അപ്പുറത്തെ ഞാൻ പറഞ്ഞു കുടുംബനാഥനെ വന്ന് നോക്കുമ്പോൾ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയി അതിനെ എന്താ കുറച്ച് ചിരടും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തൊക്കെ ചെയ്തപ്പോൾ ആൾക്കൊരു ഉറക്കം കിട്ടി സമാധാനമായി. അപ്പോഴാണ് മോളുടെ ശരീരത്തിലേക്ക് വന്നത്. മോളുടെ ശരീരത്തിലേക്ക് വന്ന് കാണിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇതിന് ഉത്തരം കിട്ടും എന്നുള്ള ഒരു തീരുമാനത്തോട് കൂടിയിട്ടാണ് ആ നാഗദൈവങ്ങളും കുടുംബത്തിൽ മറ്റു വെച്ച് ആരാധിക്കുന്നതായ മൂർത്തിഭാവങ്ങളും ഈ കുട്ടിയുടെ ശരീരത്തിലേക്ക് വന്നത്. അപ്പൊ ഇവര് വേറെ എന്ത് ചിന്തിച്ചെന്ന് പറഞ്ഞാൽ അവളെ കുറുമ്പാണെന്ന് വിചാരിച്ചിട്ട് കുറെ കടിച്ചു. കാരണം ആ കുട്ടിയുടെ ഒരു എന്താണ് സംസാര ഭാവങ്ങളോ അല്ലെങ്കിൽ പെരുമാറ്റങ്ങളോ അല്ലാതെ വന്നപ്പോൾ എന്താ അവൾക്ക് കുറുമ്പ് ഇങ്ങനെ എന്നുള്ളതില് അവള് കാണുന്ന അഹമ്മദികളെ കാണിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാനായിട്ട്, എൻ്റെ മോൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് അവർ ശ്രമിച്ചില്ല. അപ്പൊ അച്ഛനെ വന്നപ്പോ അവർ അതിന്റെ കാര്യങ്ങളൊക്കെ ഇത് അത് ഒതുക്കി. ഇത് ആരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ വന്ന് നമ്മൾ അതിന്റെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ് കർമ്മങ്ങളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ കൃത്യമായി വേറെ ദോഷങ്ങളൊന്നുമില്ല. സന്തോഷമായിട്ടാണ് അവിടെ പോകുന്നത്. അപ്പൊ പറയാൻ ആഗ്രഹിച്ച എൻ്റെ ഒരു വിഷമമാണ് എനിക്ക് പറയേണ്ട ഒരു ആഗ്രഹമാണ്. കർമ്മികളായാലും അത് നമ്മൾ കുടിയിരുത്തിയാലും അവർക്ക് ഇന്ന മാതിരി അത് ബോധിപ്പിക്കണം, അവരോട് വിളക്ക് വയ്ക്കണം ഇന്ന മാതിരി. ഇനിയിപ്പോൾ അതില്ലാതെ തന്നെ ഹിന്ദു കുടുംബങ്ങളിൽ കുടി വെച്ചിട്ട് പോയിട്ട് അവിടേക്ക് തിരിഞ്ഞു നോക്കാണ്ട് നിൽക്കുന്ന കുടുംബത്തിലേക്ക് ഇതേപോലെ തന്നെ പണി കിട്ടും, യാതൊരു തർക്കമില്ല. അപ്പൊ ദൈവങ്ങൾക്ക് മറ്റുള്ളതായ ദോഷങ്ങളോ പ്രേതദുരിതങ്ങളോ ശത്രുദോഷങ്ങളോ ഈ ദൈവ സാന്നിധ്യങ്ങളിലേക്ക് ശിലകളിലേക്ക് ഏതിലാണ് നമ്മൾ കുടിവെച്ചിരുന്നത് വെച്ചെങ്കിൽ ആ സാന്നിധ്യത്തിലേക്ക് കുടിയേറുമ്പോൾ അതിലുള്ള ദൈവത്തിന് അവിടെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അവർക്ക് കൊടുക്കുന്നതായ ഒരു അനുഭവം അല്ലെങ്കിൽ അവർക്കായി കൊടുക്കുന്ന ഒരു നിവേദ്യം അവർക്ക് അനുഭവിക്കാൻ പറ്റില്ല. ഒരു വിളക്ക് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്വീകരിക്കാൻ പറ്റില്ല. കാരണം അത് പ്രേത ചൈതന്യങ്ങൾ വരിക. അപ്പൊ അതിനെ ഇല്ലാതെ നോക്കുക. മാസാമാസങ്ങളിലൊക്കെ അതിന് പ്രത്യേകിച്ച് എല്ലാവരും ചേർന്ന് ഇങ്ങനെയുള്ളതായ കുടുംബങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നിവേദ്യങ്ങൾ വെക്കുക, വിളക്ക് വെച്ച് ആരാധിക്കുക, അതിന്റെ പോരായ്മകളുണ്ടെങ്കിൽ തീർക്കുക. അപ്പോൾ ഇതൊക്കെ വലിയൊരു അറിവാണ്. എന്നെക്കാളും കൂടുതൽ അറിവുള്ള ഒരുപാട് ഗുരുക്കന്മാരുണ്ടാവും, അറിവുള്ള ജ്യോത്സ്യന്മാരുണ്ടാവും, കർമ്മികളുണ്ടാകും. അപ്പൊ ഞാൻ പറയണു, എൻ്റെ ചെറിയ അറിവ് അറിയാത്തവർക്ക്, എന്നെക്കാളും അറിയാത്തവർക്ക് ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.